ഒറ്റയ്ക്ക് വീഡിയോ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ രാവിലെ ബെഡിൽ നിന്ന് എണീറ്റ് വരുന്നതും എണീക്കുന്നതും കർട്ടൻ തൂക്കുന്നതും ഒന്നും എന്തായാലും കാണിക്കാൻ പറ്റിയില്ല. കാര്യം ഞാൻ ഒറ്റയ്ക്ക് അല്ലേ ഷൂട്ട് ചെയ്യണം, ഞാനും ട്രൈപോഡും കൂടെ ആണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതായത് രാവിലെ നേരെ എണീറ്റു, പിന്നെ കുട്ടികൾ കിടന്നുറങ്ങുന്നതുകൊണ്ടൊക്കെ കൂടെ നമ്മൾ അങ്ങനെ റൂമിൽ വെട്ടവും വെളിച്ചമൊന്നും ഇല്ലല്ലോ. അപ്പോൾ നേരെ എണീറ്റ് വന്നതിന് ശേഷം ഞാൻ ഫേസൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഫേസ് വാഷ് ഇട്ടു. ഫേസ് വാഷ് ഇട്ടിട്ട് ഞാൻ ഒരു അരമണിക്കൂർ ഇങ്ങനെ നിൽക്കും കേട്ടോ. അതിനുശേഷം ഫേസൊക്കെ ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഞാൻ ബ്രഷ് ചെയ്യാൻ പോകണം. കേസ് കാര്യം രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ കുളിയില്ല എനിക്ക് രാവിലെ. അപ്പോൾ കാര്യം ചെക്കനൊക്കെ കുളിപ്പിച്ച് വീട്ടിലുള്ള എല്ലാവരും ചില ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം പതുക്കെയാണ് കുളിക്കാറുള്ളൂ. അപ്പോൾ നേരെ ഞാൻ ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം നേരെ നിന്ന് ഞാൻ ഇങ്ങനെ ബ്രഷ് ചെയ്തുകൊണ്ടിരിക്കും. കാര്യം കണ്ണമ്മോനെ കുറവായിരിക്കുമല്ലോ, എനിക്ക് ആ രാവിലത്തെ ആ ബ്രഷ് ചെയ്യുമ്പോൾ ഒരു 2 മിനിറ്റ് നമ്മളിങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യത്തില്ലേ. അതെനിക്ക് ഗൈസ്, അപ്പോൾ നമുക്ക് ഇന്നൊരു പ്രൊഡക്റ്റ് പരിചയപ്പെട്ടാലോ. ഈ ഒരു പ്രോഡക്റ്റ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എന്താണ് ഉദ്ദേശിച്ചത്, എന്താണ് കാണിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് കുറച്ച് അറിയാൻ മനസ്സിലായി കാണും അല്ലേ. സത്യം പറഞ്ഞാൽ എനിക്കിതൊരു പുതിയ അറിവാണ് കേട്ടോ. കാര്യം എനിക്ക് എന്താ പറയുക, ഇതിനെപ്പറ്റി അറിയണ്ടായിരുന്നു. നമ്മുടെ കിടു ഉണ്ടായപ്പോഴും ഇമോൾ ഉണ്ടായപ്പോഴും ഒന്നും എനിക്ക് ഇതിനെ സത്യമാ അതിനെപ്പറ്റി അറിയണ്ടായിരുന്നില്ല. ഒരു ദിവസം ഇങ്ങനെ വീഡിയോ ഓരോ വീഡിയോസ് കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഫോട്ടോസ് കണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ്, നമ്മുടെ ലവ്ലാപ്പിൻ്റെ ഒരു പ്രൊഡക്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സത്യമായിട്ട് എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിയായിരുന്നു. കാര്യം എനിക്ക് അറിയാൻ പാടില്ലാത്തതുണ്ട് കേട്ടോ, അറിയുന്നവരുണ്ടാവും. ചേട്ടൻ അറിയുമായിരുന്നോ? അതെ. അപ്പൊ ഇത് വന്നിട്ടൊന്നും ഞാൻ നമ്മുടെ ലവ്ലാപ്പിന്റെ അഡാപ്റ്റബിൾ 2-in-1 പോട്ടി ട്രെയിനിങ് സീറ്റ് ആണ് കേട്ടോ. ഫോർ 1 ഇയർ പ്ലസ് ചൈൽഡ് ആണ് പറഞ്ഞിട്ടുള്ളത്. വന്നിട്ട് നമുക്കില്ലേ കുഞ്ഞുങ്ങൾക്കൊക്കെ ടോയ്ലറ്റിൽ പോകാൻ, ഇപ്പം ബാത്റൂമിൽ നമ്മുടെ ടോയ്ലറ്റിൽ നമ്മൾ നോർമൽ വലിയവരെ ഇരിക്കുന്ന ടോയ്ലറ്റിലേക്ക് അവരെ കൊണ്ടുവരുത്തുക എന്ന് പറയുമ്പോൾ അത് നടക്കാത്ത കാര്യം, പോസിബിൾ അല്ല. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഇത് നമുക്ക് ശരിക്കും യൂസ്ഫുൾ ആണ് കേട്ടോ. കാര്യം ഇതിന് ഇങ്ങനെ ഒരു ലിഡ് വരുന്നുണ്ട്, ഇങ്ങനെ നമുക്ക് അടയ്ക്കാനുള്ള ഒരു ലിഡ് വരുന്നുണ്ട്. അതുപോലെ അവർ ഇവിടെ ആണ് ഇരിക്കുന്നത്. ഇരിക്കുമ്പോഴത്തേനും ഇവിടെ ഉള്ള ഒരു സോഫ്റ്റ് മെറ്റീരിയൽ, ഒരു സോഫ്റ്റ് ആയിട്ടുള്ള വലിയ ഹാർഡ് അല്ലാത്തൊരു ഒരു പ്ലാസ്റ്റിക് മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ഇത് ഇതുപോലെ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ വന്നിട്ടുണ്ട്. കാര്യം രണ്ട് സൈഡിൽ കൂടെ കാലിട്ടിട്ട് അവർക്ക് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് ഇങ്ങനെയാണ് കേട്ടോ സംഭവം വന്നിട്ടുള്ളത്. അതായത് ബാക്കിൽ കണ്ടോ, അതിങ്ങനെ വന്നിട്ടുണ്ട്. കാര്യം അവർ സേഫ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ബാക്കിലേക്ക് വീഴുകയോ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കാൻ ഇതുപോലെ സേഫ്റ്റി ആയിട്ട് ഇങ്ങനെ ഒരു സംഭവം കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ഇങ്ങനെ തുറന്നു കഴിയുമ്പോൾ കണ്ടോ, അതിൻ്റെ ഒരു കവറാണ് ഇത്, അവർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്. ആ ഒരു സീറ്റിംഗ് ആണ് ഇത്. വന്നിട്ട് നമുക്ക് ഇതാ ഇതിങ്ങനെ എടുക്കാൻ പറ്റും കേട്ടോ. കണ്ടോ, ഇതിങ്ങനെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതുപോലെ ഒരു ബൗൾ കണ്ടോ, ഇതുപോലെ ഇത് വന്നിട്ട് കപ്പ് ഒരു മഗ് സംഭവം വന്നിട്ടുണ്ട് ഇങ്ങനെ. കാര്യം ഇതിലേക്കാണ് അവര് നമ്മൾ അവരുടെ ഇതൊക്കെ ഒരു എന്താ വേസ്റ്റ് എല്ലാം ഒരു തള്ളിക്കളയുന്നത്. ഇതിലാണ് അവർ ഇരിക്കുന്നതും, ഇതിലാണ് എല്ലാം ഇതാക്കണതും. നമ്മുടെ നമുക്ക് എടുത്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ വാഷ് ചെയ്ത് റീയൂസ് ചെയ്യാണ് ചെയ്യണം കേട്ടോ. കണ്ടത് ഇങ്ങനെയാണ് വരുന്നത്, അത് ഇവിടെ ഇങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. മൊത്തത്തിൽ നല്ലൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ശരിക്കും യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവം കേട്ടോ. കാര്യം അതെ, നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കുറച്ചുകൂടെ നമുക്ക് സഡൻ ആയിട്ട് പോയിട്ട് ബാത്റൂമിൽ ഇരിക്കുന്ന പറയുമ്പോൾ ചിലപ്പോൾ കയറി ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ മടിയുള്ള കുട്ടികളുണ്ടോ, അപ്പം അങ്ങനെയുള്ളവർക്ക് വളരുമ്പോൾ എന്തോറും ഇതൊരു ട്രെയിനിങ് ആയിട്ട്. കാര്യം ഒരു വയസ്സിന് ശേഷം നമുക്കിത് യൂസ് ചെയ്യാൻ കൊടുക്കാൻ പറ്റും. അപ്പം അങ്ങനെ വരുമ്പോൾ അവർക്ക് ഇതൊരു എക്സ്പീരിയൻസ് ആണ്. അവർക്ക് നാളെ വലിയ ടോയ്ലറ്റിൻ്റെ പുറത്തിരിക്കാനുള്ള ഒരു എക്സ്പീരിയൻസും കൂടിയാണ് കേട്ടോ അത്. ഇതിങ്ങനെ മാത്രമല്ല, നമുക്ക് നമ്മുടെ വേറെ നമ്മുടെ നോർമൽ ടോയ്ലറ്റിൻ്റെ മുകളിലായിട്ട് നമുക്കിത് വെക്കാൻ പറ്റും കേട്ടോ. അതായത് ഇത് വന്നിട്ട് നമുക്ക് ഇങ്ങനെ കൊണ്ടുപോയിട്ട് നമ്മുടെ നോർമൽ ടോയ്ലറ്റിൻ്റെ പുറത്താണെങ്കിൽ നമുക്ക് ഇതിങ്ങനെ വെക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അവർക്ക് നോർമൽ ടോയ്ലറ്റിൽ വരിക്കാനും ഒരു ഒരു പേടിയില്ല, അവർക്ക് അവിടെ ഇരിക്കാനും ഒരു ശീലമാവും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതിൻ്റെ ഒരു പിക്ചർ ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും പ്രൊഡക്റ്റ് അത്യാവശ്യം നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു പ്രൊഡക്റ്റ് പെർച്ചേസ് ചെയ്യാൻ താല്പര്യമാണെന്നുണ്ടെങ്കിൽ അവരുടെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക, നിങ്ങൾ മസ്റ്റ് ആയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ ഒരു പ്രൊഡക്റ്റ് വന്നിട്ട് ആമസോണിലും അതുപോലെ തന്നെ ഫ്ലിപ്കാർട്ടിലും lavlab.com അവൈലബിൾ ആണ് കേട്ടോ. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അതിന് ശേഷം ഞാൻ വന്ന് മുടിയൊക്കെ ഒന്ന് കെട്ട് വീഴ്ത്തി ആ സൈഡിരിക്കുന്ന മുടി തുണികളൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യരുത്, തുണി മടക്കാനുള്ളതാണ് എന്നെല്ലാം കൊണ്ടിട്ടാണ്. അപ്പോൾ മുടിയെല്ലാം കുഴഞ്ഞ് നന്നായിട്ടൊന്ന് കെട്ടി വെക്കുമ്പോൾ ഒരു സുഖം കിട്ടും. അപ്പോൾ ഞാനാണെങ്കിൽ മുടി വെട്ടിയതിന് ശേഷം എനിക്ക് ഭയങ്കര കംഫർട്ടായിട്ട് ഇതിങ്ങനെ ചെയ്യട്ടോ. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര പാടാണ്, രാവിലെ മുടിയൊക്കെ കെട്ടി വീഴുന്നതിനൊക്കെ എനിക്ക് കുറച്ചധികം ടൈം വേണം. അപ്പോൾ മുടി കെട്ടി വെച്ചതിന് ശേഷം ഞാൻ ജസ്റ്റ് സ്കിൻ കെയർ ചെയ്യണം. രാവിലത്തെ നമ്മുടെ മോയ്സ്ചറൈസറും സൺസ്ക്രീമും ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇപ്പോൾ ഗൈസ് നമ്മുടെ വീടെല്ലാം വെള്ളത്തിൽ മുങ്ങിത്തുറങ്ങി. നമ്മുടെ വീട്ടിലോട്ട് അപ്പുറം മുഴുവൻ വെള്ളം കയറി കേട്ടോ. ഇവിടെ കംപ്ലീറ്റ് വെള്ളം കയറിയേക്കാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ബർത്ത്ഡേ എല്ലാം മഴ കൊണ്ടുപോകുമോ എന്തോ അറിയില്ല. ആ ഇന്നലെ രാത്രി ഇത് ഇവിടെ വരെ ഉണ്ടായിരുന്നില്ല. ഇതായത് ഇവിടേക്ക് ഇച്ചിരി കയറിണ്ടെന്നുള്ളൂ, ആ മരത്തിൻ്റെ അവിടെ ഈ മാവിൻ്റെ അവിടേക്ക് ഒരു ഇച്ചിരി കയറിണ്ടായിരുന്നുള്ളൂ. പക്ഷെ രാവിലെ എണീറ്റപ്പത്തിനെന്താ ഇവിടെ വരെ ആയിട്ടുണ്ട്. ഇനി നാളത്തെ ഒരു മഴ കൂടെ വരുമ്പോഴത്തേന് ഇവിടെ വരാവും. ഇതിവിടെ വരെ ഞങ്ങളെ കയറ്റുന്നുള്ളൂ. ഇവിടെ നിങ്ങൾക്ക് കയറാനുള്ള അനുവാദം ഞങ്ങൾ കൊടുത്തിട്ടില്ല, അതുകൊണ്ട് അപ്പം നിങ്ങൾക്ക് കയറില്ല. ഇത് കണ്ടാ കായല് കിണക്ക് കണക്ക് പക്ഷെ കണക്കണ കണ്ടാ. ഇത് ഇന്നലെ അവിടെ എന്നിട്ട് വലയിട്ടപ്പത്തിന് അവിടെ രണ്ട് ഇന്നലെ അല്ല 2 മൂന്ന് ദിവസമായിട്ട് അവിടെ വലിയ 2 പാമ്പിനെ പിടിച്ചായിരുന്നു അല്ലേ. ഒരെണ്ണത്തിന് തലപ്പുഴ അവിടെ കാണാണ്ടത്, പക്ഷെ നിങ്ങൾക്ക് കാണത്തില്ല.
അപ്പൊ അതിന് നമ്മൾ ഫ്രണ്ട് വശം കാണിച്ചാൽ ഗൈസ്, ഇവിടെയും ഫ്രണ്ടിലും വെള്ളം കയറിയേക്കുവാണ്. മോട്ടറൊക്കെ വെച്ച് വെള്ളമൊക്കെ താത്തിക്കഴിഞ്ഞാൽ സുഖമായിരുന്നു. എൻ്റെ അച്ഛനും ഇവിടെ ഉണ്ട്. അച്ഛൻ രോഗിക്ക് ഭക്ഷണം കൊടുക്കാൻ ഇവിടെ പോണക്കുണ്ടാവും. അച്ഛൻ പോകുന്നുണ്ട് വെള്ളത്തിൽ കൂടെ നടന്നു. ഇവിടെ എല്ലാം വെള്ളം കയറിയത്. ചിന്നോക്കാളെ മുറ്റത്തേക്ക് വെള്ളം കയറിയിട്ടില്ല കേട്ടോ. ചിന്നോക്ക സമ്മതിച്ചിട്ടില്ല അങ്ങോട്ട് വെള്ളം കയറാൻ. അങ്ങോട്ട് അങ്ങനെ വെള്ളം കയറിയ ചിന്നോക്കയുടെ സ്വഭാവം മാറും. അതുകൊണ്ട് ചിന്നോക്ക ആ പരിസരത്തേക്ക് വെള്ളം കയറാൻ സമ്മതിച്ചിട്ടില്ല. ചിന്നോക്ക വിലക്ക് ഏർപ്പെടുത്തിയിറക്കാണ് അങ്ങോട്ട്. അതെ, അപ്പൊ അത് കാരണം ചിന്നോക്ക ഇന്നലെ കിടക്കുമ്പോഴേ ഉത്തരവ് കൊടുത്തായിരുന്നു ആ പടിക്ക് അങ്ങോട്ട് വെള്ളം കയറിയിട്ട് ഇവിടെ വരെ വരാവുന്ന കേട്ടോ. അപ്പൊ അതാ കംപ്ലീറ്റ് കയറിയേക്കോ ഗൈസ്. ഇവിടെ എല്ലാം കയറി നമ്മുടെ ഇവിടെ ഉണ്ട്. ഞങ്ങളുടെ ബോട്ട് വെള്ളത്തിൽ പോവാത്ത ഭാഗ്യം രാത്രി. ഇവിടെ ഒന്ന് മുറ്റത്തൊന്നും ഇന്നലെ വെള്ളം ഉണ്ടായിരുന്നില്ല. മുറ്റത്തൊന്നും ഇവിടെ ഈ സൈഡിലേക്ക് ഒന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. അല്ലേ പെണ്ണു, ഇന്നലെ ഇവിടെ മുറ്റത്തോ കാര്യത്തൊന്നും വെള്ളം ഉണ്ടായിരുന്നില്ല. അവിടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്നലെ ഒറ്റ രാത്രി കൊണ്ട് മുറ്റം വരെ വെള്ളം കയറി. കിടുവിന്റെ ഒരു ചെരുപ്പ് ഒലിച്ചു പോയിട്ട് ദേഹം കിടക്കുന്നു. എന്താ വെച്ചാ വെള്ളം ഇനിയും കയറിക്കൊണ്ടിരിക്കുവാണെന്ന്. ഇന്ന് മഴ തോരുമ്പോ ഞാനും പൊന്നൊക്കെ കൂടെ ബോട്ടെടുത്തൊരു പോക്കുണ്ട്. സമ്പുട എണീറ്റ് ആ കണ്ണമോന് പാല് കൊടുത്തു കഴിയുമ്പോഴത്തേനും കണ്ണമോൻ ഉറങ്ങിട്ടോ. കാര്യം അവൻ എണീക്കാൻ 9:30 ആവും. ആ സമയത്തുള്ള രണ്ട് മൂന്ന് തവണ പാൽ കുടിക്കും കേട്ടോ. കാര്യം രാത്രി ലേറ്റ് ആയിട്ടാണ് അവൻ ഉറങ്ങുക. 2 മണിയൊക്കെ ആവും കഴിച്ചു അവൻ ഉറങ്ങാൻ വേണ്ടിയിട്ടെ. ആ സമയത്ത് അവൻ ഉറങ്ങിക്കഴിയുമ്പോൾ രാവിലെ 9:30 ചിലപ്പോൾ 9 മണിക്കൊക്കെ എണീക്കും. അപ്പോൾ ഒരുപാടാണ് അവന് പാൽ കുടിക്കേണ്ടി വരും. അപ്പം ഞാൻ എന്നാൽ ചായ കുടിക്കാമോ, നല്ല തലവേദന പോലെ തോന്നി. അതോടൊപ്പം ഒരു കട്ടൻ കുടിക്കാൻ നിർത്തിയിട്ട് ഞാൻ കെറ്റിലും വെക്കാൻ നോക്കിയപ്പോഴത്തേനും കറണ്ട് ഇല്ല. എന്നാൽ ഞാൻ ഓർത്തു അതെടുത്തിട്ട് അടുപ്പത്തോട്ട് വെക്കാൻ നിർത്തി പാത്രം കഴുകാൻ പോയപ്പോഴാണ് സൈഡിൽ കറണ്ട് വന്നത് കണ്ടത്. പിന്നെ ഞാനത് കഴുകാൻ വയ്യെന്നും പറഞ്ഞ് അവിടെ തന്നെ വെച്ചു. ചായ കുടിച്ചിട്ടാവാൻ ബാക്കിയല്ല എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ഒരു കട്ടനൊക്കെ ഇട്ട് കുടിച്ചു കഴിയുമ്പോൾ എനിക്ക് സമാധാനമാവും. അവിടുത്തെ ചായ അതെനിക്ക് നിർബന്ധമാണ് എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു ചായ എനിക്ക് നിർബന്ധമായിരുന്നു. പക്ഷേ ഡയറ്റ് തുടങ്ങിയപ്പോൾ ഞാനത് കട്ട് ചെയ്തിരുന്നു കേട്ടോ. കൃഷ്ണേട്ടാ, നേരത്തെ അമ്മയും ഇഷ്ടൻ്റെ കൂടെ നിന്ന് പറയുന്ന കേട്ടായിരുന്നു വെള്ളം ഇങ്ങനെ കയറത്തില്ലായിരുന്നു, അത് മുന്നേ ശ്രദ്ധിക്കേണ്ടായിരുന്നു എന്നൊക്കെ. അത് April 25 ഈ പാടത്ത് ആദ്യം വെള്ളം കയറ്റുന്നതാണപ്പോ. കൃഷിക്ക് വേണ്ടി കയറ്റുന്നതാ. അപ്പൊ ഞാൻ കഴിച്ചോട്ടെ, ഞങ്ങൾ ഇപ്പൊ കൃഷിക്ക് വേണ്ടി കയറ്റിയ വെള്ളത്തിലാണോ മുന്നേ ഞങ്ങള് ബോട്ടിട്ട് ഇറങ്ങരുതെന്ന് പറയുന്നത്. ഒഴുക്കുണ്ടായിരുന്നില്ല, ഒഴുക്കില്ല, ചുമ്മാ ഡയറക്റ്റ് കയറുന്ന വെള്ളമാണ്. അടുത്ത് വിഷമൊക്കെ അടിച്ചിട്ടിരിക്കുന്ന സമയം അപ്പോഴാണ് നിങ്ങൾ ഇറങ്ങുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ ഇറങ്ങണ്ട, അഴുക്ക് വെള്ളം ഇറങ്ങില്ലെന്ന് പറഞ്ഞു. ഇത് പക്ഷെ ഇപ്പൊ നല്ല വെള്ളമോ മഴ വെള്ളോ? അപ്പൊ ഇപ്പൊ ഇറങ്ങാം. അപ്പൊ ഞാനും വിഷ്ണു അമ്പടും കിടും കൂടെ കുറച്ച് കാവ്യം പോയിട്ടുണ്ട്. നമ്മുടെ റോഡിന്റെ ഈ പൊക്കം വരെ വെള്ളം വന്നു നമ്മുടെ ഇങ്ങോട്ട് വരുന്ന റോഡിന്റെ. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം സ്വാഭാവികമായിട്ടും ജൂണിൽ അല്ലെ മെയ് പകുതിയോട് കൂടി മഴ തുടങ്ങും. മഴ തുടങ്ങുമ്പോഴത്തേക്ക് രണ്ടു മഴ പെയ്തേയുള്ളൂ റോഡിൽ വെള്ളം ഏറെക്കുറെയായി. പിന്നെ ഈ ഇന്നലെയും പറഞ്ഞാൽ നമുക്ക് കണ്ടിന്യൂസ് മഴയല്ലായിരുന്നു, വീടിന്റെ വാതിക്കെല്ലാം വെള്ളമായി. ഇത് പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മഴ വരുന്നത് ഇവര് April 1 വെള്ളം കയറ്റിയിട്ട് May 1 വെള്ളം ഇറക്കിയ ഒരു ലെവൽ ചെയ്ത് വരുമ്പോഴത്തേക്കും നേരത്തെ ഒന്ന് മോട്ടർ വെച്ചിരുന്ന ഇത്ര വെള്ളം കയറത്തില്ലായിരുന്നു. കാര്യം അപ്പുറത്ത് കരയിലുള്ളവരുടെ വീടുകളിലെല്ലാം വെള്ളം കയറിയപ്പോഴേ ഞാൻ പറഞ്ഞു ഇത്തവണ വെള്ളപ്പൊക്കം വരും. കാര്യം നല്ല രീതിയിൽ ഓൾറെഡി വെള്ളം കയറ്റി. അതെ, കയറ്റി. അതിന്റെ കൂടെ മഴയും കൂടെ പെയ്തപ്പോ വെള്ളം നല്ല രീതിയിൽ കയറി. എത്രയോ പേർക്ക് ഇപ്പൊ നമ്മൾ ഇത്ര പൊക്കത്ത് നടക്കുന്നോണ്ട് മുറ്റത്തേ കയറിയുള്ളൂ. നമ്മളാ ഞങ്ങള് കളിക്കാൻ പോകുന്ന സ്ഥലത്തൊക്കെ എത്രയോ ആൾക്കാര് താഴ്ച പ്രദേശത്ത് താമസിക്കുന്നത് അവരുടെ അടുക്കള വരെ വെള്ളം കയറി. ഇവിടെ അടുത്ത് നമ്മുടെ മഞ്ജുക്കയുടെ, ഞാനിപ്പോ ഇവിടെ ഇത്രയും വെള്ളം കയറിപ്പോ നമ്മുടെ ആദ്യം ചോദിച്ചപ്പോ മഞ്ജുക്കയുടെ വീട്ടിൽ വെള്ളം കയറി കാണുമെന്നാണ് ഞാൻ ആദ്യം ചോദിച്ചത്. മഞ്ജുക്കയുടെ വീട്, മുജീബിന്റെ വീട്, മനാഫിക്കയുടെ വീട്, രോഹിത് ചേച്ചിയുടെ വീട്, വേറെ വീട്ടിലല്ല. നമ്മുടെ അമ്മീന്റെ വീട്ടിലോട്ട് പോകുന്ന ഒഴിക്ക് വെള്ളമാണല്ലോ. നീന്തി അവര് പോകുന്നത്, അവര് വണ്ടി അകത്തോട്ട് കയറ്റാൻ പറ്റത്തില്ല. അവിടെ എത്ര ലക്ഷം രൂപയുടെ സാധനം അവിടെ ഇരിക്കുന്നത്. അപ്പൊ ആദ്യം അത് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ വെള്ളം ഇതുപോലെ കയറത്തില്ലായിരുന്നു. ഉത്തരവാദിത്തപ്പെട്ടവരത് കുറച്ചുകൂടെ നല്ല രീതിയിൽ ശ്രദ്ധിക്കും. കളക്ടറേറ്റ് പോയി തോട്ടപ്പള്ളി ഇപ്പൊ മോട്ടർ വെച്ചിട്ടുണ്ട്. ഈ മോട്ടർ വെച്ച് അടിച്ചെന്നും പറഞ്ഞ് ഇത്ര വലിയ വെള്ളമൊന്നും ഇറങ്ങത്തില്ല. അതിന് കടൽ വെള്ളം വലിക്കണം. കടൽ വെള്ളം വലിക്കുമ്പോഴത്തേക്കും അങ്ങോട്ട് ഒഴുക്ക് വരും, കണ്ടെത്തി വെള്ളം ഇറങ്ങും. അതാണ് സംഭവിക്കുന്നത്. അതാണ് ഗൈസ്. അപ്പൊ സത്യം പറഞ്ഞ മഴക്കാല് നല്ല ഉണ്ട്. ഇനി ഒരു മഴയും കൂടെ ഇപ്പൊ നല്ല വൈകുന്നേരം വരെ നിന്ന് പെയ്ത ഇനി കൂടുതൽ വെള്ളം കയറാൻ നല്ല ചാൻസ് ഉണ്ട്. പണ്ടൊന്നും ഇത്രയും പൊക്കമല്ല, വീടായാലും റോഡായാലും. ഇപ്പൊ ടാറിങ്ങൊക്കെ വന്നപ്പോ ഒത്തിരി പൊങ്ങില്ല. എല്ലാവരും നമ്മുടെ വീടൊക്കെ ചുറ്റും താഴ്ന്ന പ്രദേശം പുരയിടമൊക്കെ കിടന്നത്.
പിന്നെ രാവിലെ ഇട്ട് പൊക്കിയതാ. പണ്ടൊക്കെ പറഞ്ഞ ഈ വെള്ളം വരുവാണെങ്കിൽ പടിയുടെ അവിടെ വരെ വെള്ളം വരും. അമ്പുടു കിടൂനെ വിളിക്കാൻ പോയതായിരുന്നു വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടിട്ട്. ആശാൻ അങ്ങ് പോയിട്ടുണ്ട്. ഗൈസ് ദേ അർളി അർളിപ്പൂ. രാവിലത്തെ ആ എല്ലാവരും ചില്ലറൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ കണ്ണമോനും കിടുവൊക്കെ എണീറ്റു. പിന്നെയുള്ളൊരു പരിപാടിയാണ് അവർക്ക് കഴിക്കാൻ കൊടുക്കുക എന്നുള്ളത്. എന്തായാലും കുളിക്കാൻ പോകല്ലേ നിർത്തി അവർ വെള്ളത്തിൽ ഇറങ്ങാനാണെങ്കിൽ കൊതിച്ചിരിക്കുമെന്ന് രണ്ടുപേരും. അപ്പം നേരെ രണ്ടുപേരെയും വെള്ളത്തിലേക്ക് ഇറക്കി കേട്ടോ. ആ കുളിക്കാൻ പോകല്ലേ ഇച്ചിരി നേരം വെള്ളത്തിൽ കളിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കിടുവാണെന്നുണ്ടെങ്കിൽ തണുക്കുന്നെന്ന് പറഞ്ഞിട്ട് ആദ്യം കാവ്യയുടെ ഒരു ഫുൾ കൈ ടീഷർട്ട് എടുത്തിട്ട് നിൽക്കുക കേട്ടോ. റോഡിലും വെള്ളമുള്ളതുകൊണ്ട് നമ്മളത് റോഡിലേക്ക് കിടക്കുക. അന്ന് രണ്ടുപേർക്കും ഞാൻ കഴിക്കാനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിന്നുവൊക്കെ അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. ഹെൽമെറ്റ് കൊടുത്തിട്ടില്ല. അപ്പോൾ എന്നാൽ ഹെൽമെറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ പടയായിട്ട് ഹെൽമെറ്റ് കൊടുക്കാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഡയറ്റ് തുടങ്ങിയപ്പോൾ ചായ കട്ട് ചെയ്തുകൊണ്ട് ഡയറ്റ് ഇപ്പോഴും ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്. ഈ ഒരു രണ്ടാഴ്ചയായിട്ട് ഞാൻ ഒന്ന് കട്ട് ചെയ്തേക്കാണ്. വേറെ ഒന്നുമല്ല, എനിക്ക് വെയിറ്റ് ഒന്ന് സ്റ്റക്ക് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നോർമലാക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തേക്കാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി അതുകൊണ്ട് ഞാനിപ്പോൾ രണ്ട് മൂന്നാല് സൈഡ് ചായയൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ വിഷ്ണേട്ടൻ കുളിച്ച് കയറി വന്ന വിഷ്ണേട്ടൻ മേത്തേക്ക് കാവിയാണെങ്കിൽ വെള്ളം തെറിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കലിപ്പിൽ നടന്നു വരികയാണ് വിഷ്ണേട്ടൻ. ഞാൻ അത് സ്പീഡിലാക്കിയതുകൊണ്ട് വിഷ്ണേട്ടൻ കലിപ്പ് അറിയാൻ പറ്റുന്നില്ല. എന്താ വെച്ചാൽ സ്പീഡിലാക്കിയില്ലെങ്കിൽ ഒത്തിരി ഉണ്ട്. അപ്പോൾ അത് കാരണം ഞാനത് സ്പീഡിലാക്കിയേക്കുമായിരുന്നു. കിടു എന്തോ സ്വർഗം കിട്ടിയ പോലെ കേട്ടോ കിടു കളിച്ചുകൊണ്ടിരിക്കുന്നത്. കിടു ഒന്ന് വന്നെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കിടു ഒരാഴ്ചയായി വന്നിട്ട് കിടു ഭയങ്കര എൻജോയ് ചെയ്ത് നടക്കുകയാണ് വെള്ളത്തിൽ. കാര്യം അവിടെ ഇങ്ങനെ വെള്ളത്തിലൊന്നും ഇറങ്ങാനില്ലാത്തതുകൊണ്ട് കിടു ശരിക്കും വെള്ളത്തിൽ ഇറങ്ങി ആകെ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാനിതാ അമ്പുടുവിനെ പൊക്കിയെടുത്ത് തിരിച്ച് റിട്ടേൺ കൊണ്ടുവരാം. ആരും വെള്ളത്തിൽ നിന്ന് കയറുന്നില്ല. അപ്പോൾ ഞാൻ അവിടെ നിന്ന് കയറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുമായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ അവിടെ പോയെന്ന് വെച്ചാൽ കണ്ണമോൻ കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്തേക്ക് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ കിടൂനെയും കണ്ണമോനെയും തിരിച്ച് കയറ്റാൻ ഭയങ്കര പാടാണ്. രണ്ടുപേരും വരുന്നില്ല. ദേണ്ടേ കാ പൊന്നു ഓടി വരുന്നു. ഞാൻ ഇച്ചിരി സ്പീഡിലിട്ടാട്ടോ. അവൾ ചാടി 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 വരുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടായിരുന്നു അവൾ ഓടി വന്നത്. അപ്പോൾ ഞാൻ ചുമ്മാ അതിലൊരു ഫണ്ണായിട്ട് എന്തെങ്കിലും ആഡ് ചെയ്യണമെന്ന് വെച്ചായിരുന്നു. പക്ഷേ അതിനുള്ള ടൈം കിട്ടിയില്ല. കണ്ണബാ പിന്നെ അവരൊക്കെ കുളിപ്പിച്ച് കയറ്റി രണ്ടുപേർക്കും ഒരു ഫുൾ കൈ ഷർട്ടൊക്കെ ഇട്ട് കൊടുത്തു. സെറ്റൊക്കെ എടുത്തു. അവൻ പാലിന് കറിയാണ് ഗൈസ്. അപ്പൊ നിനക്ക് ഇഷ്ടായോ ഇവിടെ? കൈ വായന്ന് കൈ എടുത്ത് നോക്കട്ടെ. വെള്ളം ഇഷ്ടായാ? കിടു വെള്ളം ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടില്ലേ? നേറങ്ങ് ബോട്ടിൽ പോയത് ഇഷ്ടപ്പെട്ടോ? ഏ ചെലപ്പോ ഇത് ഞങ്ങളുടെ ലാസ്റ്റത്തെ വെള്ളത്തിൽ പോ കരിങ്കാരി. അത് ഞങ്ങൾ തിരിച്ചു കയറി ചെലപ്പോ നാളെ മറ്റന്നേ ആകുമ്പോ ഈ വെള്ളമൊന്നും ചെലപ്പോ കാണത്തില്ലായിരിക്കും അല്ലേ? അല്ലേ കാണോ? അപ്പി കാണോ? ദേ അമ്മൂടും ഉണ്ട് ഇവിടെ. ദേ അപ്പൊ ഞങ്ങള് ജസ്റ്റ് ഒന്ന് പോവാണ്. ഇന്ന് നല്ല വെള്ളം കയറി. അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് കണ്ടത്തു കൂടെ പോകുന്നൊരു ഫീലല്ല, ശരിക്കും കായലിൽ കൂടെ പോകുന്നൊരു ഫീലാണ് ഗൈസ്. നല്ല രസമാണ്. വൈകുന്നേരത്തെ എല്ലാ ദിവസവും വൈകുന്നേരത്തും മഴയില്ലെങ്കിൽ ഞങ്ങൾ ഇതുപോലെ ഞാനും കാവ്യം പൊന്നും അമ്പടും കിടുവും കൂടെ ഇതുപോലെ ഇങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് നടക്കും കേട്ടോ. കാര്യം നല്ല രസമാണ്. നല്ല കാറ്റുണ്ടാവും. അപ്പോൾ ഞങ്ങളിങ്ങനെ തുഴഞ്ഞ് എവിടെയും കൊണ്ടിടും. പിന്നെ ആ ഓളത്തിനനുസരിച്ച് നമ്മളിങ്ങനെ ഈ ഓളം വെട്ടുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ നീക്കി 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 കൊണ്ടുപോകും. പിന്നെ നമ്മൾ ആ ഒരു തോടുണ്ട് സൈഡിൽ, അവിടെ എത്താറാകുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും ഒന്നും നോക്കില്ല, പെട്ടെന്ന് ഇങ്ങ് പോരും ഞങ്ങൾ. കാര്യം ഞങ്ങൾക്ക് പേടിയാണ് ഓളം തട്ടി അങ്ങോട്ട് ആ തോടിക്ക് പോകുന്നൊരു പേടിയാണ് ഞങ്ങൾക്ക്. പോകുന്നുണ്ട് പ്രശ്നമുണ്ടായിട്ടല്ല, പക്ഷെ ഞങ്ങൾക്ക് പേടിയാണ് കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ അവിടെ എത്തുന്നതിന് മുന്നേ തിരിച്ചു വരും കേട്ടോ. അപ്പോൾ ഞങ്ങൾ മഴക്കാറ് ചെയ്ത് നൈസായിട്ട് കയറി നിൽപ്പുണ്ട്. ചെറിയ രീതിയിൽ ഇങ്ങനെ തൂളുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു നമുക്ക് തിരിച്ചു പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ റിട്ടേൺ പോകാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് തുഴഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ചിലപ്പോൾ തുഴയുമ്പോൾ ഇങ്ങനെയാണ് ചുമ്മാ കിടന്ന് വട്ടം കിറങ്ങിപ്പോണ്ട്. ഞങ്ങൾ വട്ടം കിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരാൾ തുഴയാതെ ഒരാൾ മാത്രം തുഴയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ രണ്ട് സൈഡിലൊരു സംഭവമുണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് ഇങ്ങനെ തുഴഞ്ഞു കേട്ടോ. ഇത് ഞങ്ങൾ ഓൺലൈനിൽ നിന്ന് മേടിച്ചായിരുന്നു കേട്ടോ ആമസോണിൽ നിന്ന്. ശരിക്കും നല്ല അടിപൊളിയാണ്, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. കാരണം നമുക്ക് 5-6 ആൾക്കാർക്ക് ഒരു 194 kg വരെയുള്ള നമുക്കിതിൽ കയറാനാണ് കേട്ടോ അവർ പറയുന്നത്. സംഭവം എന്തായാലും അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ തിരിച്ച് അങ്ങോട്ട് തന്നെ പോവാണ് കേസ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേന് എനിക്ക് മെഷർമെൻറ്റ് എടുക്കണമെന്ന് വെയിറ്റ് പറഞ്ഞുകൊണ്ട് മെഷർമെൻറ്റ് ചേഞ്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ തന്നെ മെഷർമെൻറ്റ് എടുക്കാനാണെന്ന് പറഞ്ഞ് ഞാനും വിഷ്ണാനും കൂടെ രാത്രി കണ്ണമോനെയും കിടുവിനെയും വീട്ടിലാക്കിയിട്ട് ഞങ്ങൾ മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടി സ്റ്റെപ്പ് ചെച്ചിട്ട് പോയിട്ടൊക്കെ ഉണ്ടോ. റോഡിൽ ഫുള്ള് വെള്ളം കരയ്ക്കാണ്. കാറൊന്നും എടുത്ത് പോകാൻ പറ്റത്തില്ല. മെയിനായിട്ട് അതാണ് കുട്ടികളെ കൊണ്ടുപോകുന്നത്. പിന്നെ ഞങ്ങൾ അങ്ങനെ ബൈക്ക് എടുത്തിട്ടാണ് പോകണം കേട്ടോ. എനിക്ക് പകലല്ലാത്തതുകൊണ്ട് കാണിക്കാൻ നേരെ കാണിക്കാൻ പറ്റുന്നില്ല, ഇരുട്ടായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്.